ലോക്ക്ഡൌൺ കാലഘട്ടത്തിൽ സ്വന്തം കഴിവുകൾ തിരിച്ചറിഞ്ഞ് ചിത്രരചനാ രംഗത്ത് സജീവമായി മാറിയ ഗൗരിയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇനി അറിയാൻ പോകുന്നത്. എൻ്റെ പേര് ഗൗരി എന്നാണ്. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ തട്ട എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ MSc ഫിസിക്സ് ഇപ്പോൾ റീസെൻ്റായിട്ട് കംപ്ലീറ്റ് ചെയ്തു. ഞാൻ ചെറുതിലേ തൊട്ടേ വരയ്ക്കുമായിരുന്നു. പക്ഷെ കുറച്ച് സീരിയസ് ആയിട്ട് വര എടുക്കാൻ തുടങ്ങിയത് ഒരു ഡിഗ്രി സമയത്തൊക്കെ ആയിരുന്നു. വീണ്ടും സീരിയസ് ആയിട്ട് എടുത്തത് ഞാൻ ഒരു ലോക്ക്ഡൗൺ സമയത്താണ് കൂടുതലായിട്ട് ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഇഷ്ടം പെൻസിൽ ഡ്രോയിങ് തന്നെയാണ്. കളറിലേക്ക് അധികം പോയിട്ടില്ല. പക്ഷെ ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് കളർ പെയിൻറ്റിങ് ഒക്കെ ചെയ്ത് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ വര പഠിച്ചിട്ടില്ല, പക്ഷെ ഞാൻ യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണ് കൂടുതലായിട്ട് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്നും ഒക്കെ കൂടുതലായിട്ട് പഠിച്ചു തുടങ്ങിയത് യൂട്യൂബ് വീഡിയോസിലൂടെയാണ്. പടം വരയ്ക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ തന്നെ സെലക്ട് ചെയ്യും. പിന്നെ ഫ്രണ്ട്സും വീട്ടുകാരും എല്ലാം തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യും. അപ്പം അങ്ങനെ കൂടുതൽ വീണ്ടും അതിനെ ആ തെറ്റുകളൊക്കെ മാറ്റി വീണ്ടും അത് ശരിയാക്കാൻ ശ്രമിക്കാറുണ്ട്. പേഴ്സണലായിട്ട് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ആക്ടേഴ്സിൻ്റെ ഒക്കെ പടങ്ങളുണ്ട്. അത് ഒന്ന് ദീപിക പദുക്കോണിൻ്റെ പടം, പിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് നിവിൻ പോളിയുടെ പടം വരച്ചിട്ടുണ്ട്, പിന്നെ പൃഥ്വിരാജ്, അങ്ങനെ കുറച്ച്. ഇപ്പോഴാണ് കൂടുതൽ എല്ലാവരും ഞാൻ ഇത്രയും വരയ്ക്കും. അച്ഛനിപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഫോട്ടോസ് എടുത്തിടുമ്പം ആണ് കൂടുതൽ ആളുകൾ അറിയുന്നത്. റിലേറ്റീവ്സ് ആണെങ്കിലും ഇപ്പോഴാണ് കൂടുതൽ അറിയുന്നത് ഇത്രയും വരയ്ക്കുമായിരുന്നെന്ന്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷമാണ്, എല്ലാവർക്കും കാണുമ്പോൾ ഇനിയും വരയ്ക്കണമെന്നും അവരുടെയൊക്കെ പടങ്ങൾ വരയ്ക്കാനും അങ്ങനെയൊക്കെ പറയും. പെൻസിൽ ഡ്രോയിങ് ആണ് കൂടുതൽ എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് കൂടുതലും മെറ്റീരിയൽസൊക്കെ എടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ പുതിയ മീഡിയം, പുതിയ പേപ്പേഴ്സും പുതിയ പെൻസിൽസും എല്ലാം ഓരോന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് ഇപ്പം. അപ്പം വലിയ നല്ല നല്ല ആർട്ടിസ്റ്റുകളുടെയൊക്കെ സജഷൻസ് അനുസരിച്ച് ഞാൻ വാങ്ങിച്ച് വരച്ച് നോക്കാറുണ്ട്. പടം വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഭിത്തിയിലൊക്കെ വരച്ചിട്ടായിരുന്നു ആദ്യം പഠിക്കുന്നത്. പിന്നെ കുറച്ച് വലുതായപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ കുറച്ചെങ്കിലും നന്നായിട്ട് വരയ്ക്കുമെന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ ഞാനത് പേപ്പറിലേക്കാക്കി കുറച്ചും കൂടെ അതിലെന്തൊക്കെ വെറൈറ്റീസ് വരുത്താമെന്ന് ആലോചിച്ചു. അങ്ങനെ പിന്നെ ഞാൻ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടു. പിന്നെ അങ്ങനെയാണ് ട്രൈ ചെയ്താണ് കൂടുതലായിട്ട് നന്നായിട്ട് വരയ്ക്കാൻ പറ്റിയത്. പേപ്പേഴ്സ് മാറ്റി മാറ്റി പരീക്ഷ നോക്കിയിട്ടുണ്ട്. ക്ലാസ്മേറ്റ്സിൻ്റെ ആയാലും പിന്നെ സാധാ പേപ്പറുകളായാലും A4 ഷീറ്റിലായാലും പിന്നെ കുറച്ചും കൂടെ റേറ്റ് കൂടി പേപ്പേഴ്സിൽ ഇപ്പോൾ ഒരു ടോൺഡ് കളറിൽ ടോൺഡ് പേപ്പറിൽ അതിലെല്ലാം ഓരോന്നായിട്ട് ഇങ്ങനെ പരീക്ഷിച്ചോണ്ടിരിക്കും. ഓരോന്നും ഞാൻ ഈ യൂട്യൂബ് വീഡിയോസ് കണ്ട് അതിലെ ആർട്ടിസ്റ്റുകൾ എങ്ങനെ ചെയ്യുന്നു അത് തന്നെ ഞാൻ എൻ്റെ രീതിയിൽ എനിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ നോക്കുന്നത്.
ലോക്ക്ഡൗണിന് മുന്നേ ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ ആളുകളുടെ മുഖമൊന്നും അത്ര വൃത്തിയായിട്ടൊന്നും വരയ്ക്കത്തില്ലായിരുന്നു. പക്ഷേ ലോക്ക്ഡൗൺ ആയപ്പോൾ എനിക്ക് വേറെ ജോലിയൊന്നും ഇല്ല. അപ്പോൾ പിന്നെ ആ സമയം എനിക്ക് പടം വരയ്ക്കാൻ തോന്നി. അങ്ങനെ ഞാൻ പടം വരച്ച് നോക്കിയതാണ്. അപ്പം എൻ്റെ എനിക്ക് റിയലിസം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആ വീഡിയോസ് കൂടുതൽ കണ്ട് അങ്ങനെ ഒരു പടം വരച്ചു. അപ്പോൾ അത് എല്ലാവർക്കും എല്ലാവരും നല്ലതായിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും വീണ്ടും എനിക്ക് അത് തന്നെ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി. വീണ്ടും ഞാൻ റിയലിസത്തിൽ തന്നെ വർക്ക് ചെയ്യാൻ തുടങ്ങി. കൂടുതൽ ഇപ്പം പറഞ്ഞാൽ തന്നെ എല്ലാവരും കൂടുതലും ചിത്രകാരന്മാരാണ് കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. പക്ഷേ ആരും അങ്ങനെ ചിത്രകാരികളെന്ന് പറയാൻ വേണ്ടിയിട്ട് ആരെയും നമുക്ക് അധികം അങ്ങനെ അറിയില്ല. പക്ഷേ കൂടുതലായിട്ട് സ്ത്രീകൾക്ക് എന്താ പറയുക, കൂടുതലായിട്ട് ഇങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ അത് വീട്ടുകാരെല്ലാം പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് വരികയാണെങ്കിൽ സ്ത്രീകൾക്കും നല്ല രീതിയിൽ പേരെടുക്കാനും പ്രശംസ നേടാനും എല്ലാം പറ്റും. വരയ്ക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കഴിവാണ്. അത് എല്ലാവർക്കും ഒന്നും പറ്റുന്ന ഒരു കഴിവല്ല. അപ്പോൾ അതിന് കൂടുതൽ എന്താ അതിന് കൂടുതൽ പ്രചോദനം കൊടുത്താൽ കൂടുതൽ നല്ല ആർട്ടിസ്റ്റുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകും. പടം വരയ്ക്കുന്ന സമയങ്ങളിൽ ആകുമ്പം നമുക്ക് വേറെ ഒന്നിനെ പറ്റിയും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ ഒത്തിരി എത്ര സമയം വേണമെങ്കിലും നമുക്ക് അതിനുവേണ്ടി എടുക്കാം. എനിക്ക് എപ്പോഴും എനിക്ക് പേഴ്സണലി എനിക്ക് എപ്പോഴും ഇഷ്ടം പടം വരച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പോഴാണ് എനിക്ക് റിലീഫ് കിട്ടുക. ഫിസിക്സ് എടുത്തത് വരയ്ക്കുന്നത് അങ്ങനെയൊന്നും അല്ല. ഫിസിക്സ് എടുത്ത് എനിക്ക് സബ്ജക്റ്റിനോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഫിസിക്സ് എടുത്തത്. അല്ലാണ്ട് വേറെ മീൻസ് എൻ്റെ ആർട്ടുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റൊന്നും അല്ല ഫിസിക്സ്. അമ്മയും അച്ഛനും ഒക്കെ നല്ല സപ്പോർട്ടാണ് പടം വരയ്ക്കാൻ. എനിക്ക് ഒരു പ്രൊഫഷൻ്റെ കൂടെ തന്നെ ആർട്ടും കൂടെ തന്നെ കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ആഗ്രഹം. കുറച്ചും കൂടെ പടങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ എനിക്ക് കൂടുതൽ എക്സിബിഷനൊക്കെ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. ഭാവി ഫ്യൂച്ചറിൽ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് പറ്റുന്ന അത്രയും സമയം ഇതിൽ തന്നെ ചിലവഴിക്കാൻ ഞാൻ മാക്സിമം ഞാൻ നോക്കും. ഫ്യൂച്ചറിലായാലും എപ്പോഴായാലും എനിക്ക് ഉള്ള കഴിവിനെ നശിപ്പിച്ച് കളയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്.